ആമസോൺ റെയിൻ ഫോറസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവരുടെയും മനസ്സിൽ പേടി സ്വപ്നമാണ് കേൾക്കുന്നത്. അതായത് പണ്ട് പറഞ്ഞതുപോലെ വലിയ അനാക്കൊണ്ടയും അതുപോലെ തന്നെ വലിയ പലതരം ജീവികളും താമസിക്കുന്ന ഒരു കാട്. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ആമസോൺ കാടിനെ കുറിച്ചുള്ള അധികമാർക്കും അറിയാത്ത ചില രഹസ്യങ്ങളാണ്. വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായും കാണുക. കൂടാതെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹലോ ഗായ്സ്, Mr.Facts വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ആമസോൺ കാട് സ്ഥിതി ചെയ്യുന്നത് ബ്രസീലിലാണ്. അതായത് ബ്രസീലിലെ 7 രാജ്യങ്ങൾ കൂടിയാണ് ആമസോൺ എന്ന ഫോറസ്റ്റ് അറിയപ്പെടുന്നത്. അതായത് ഇന്ത്യയുടെ 7 അടങ്ങ് വലിപ്പമുണ്ട് ആമസോൺ കാടിന്. ആമസോൺ കാട് ഭൂമിയുടെ ശ്വാസകോശം എന്നാണ് അറിയപ്പെടുന്നത്. അതുമാത്രമല്ല, ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ആമസോൺ നദിയാണ്. ഓരോ സെക്കൻഡിലും 20 കോടി ലിറ്റർ നദിയാണ് ആമസോൺ നദിയിൽ നിന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഒഴുകുന്നത്. ആമസോൺ മഴക്കാടിൽ 39,000 കോടി മരങ്ങൾ ഇപ്പോഴും ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അതുമാത്രമല്ല, ചെറിയ മരങ്ങൾ നോക്കിയാലും ഒരു 50,000 കോടി മരങ്ങൾ അവിടെ ഉണ്ടാവും. നമുക്കെല്ലാവർക്കും അറിയാം, മരങ്ങൾ മാത്രമല്ലല്ലോ ആമസോൺ കാടിൽ സ്ഥിതി ചെയ്യുന്നത്. ധാരാളം മൃഗങ്ങളും അതുപോലെ തന്നെ കുറെ മത്സ്യങ്ങളും ആമസോൺ കാടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. 420 പരം മാമൽസും അതുപോലെ തന്നെ 3200 പരം മത്സ്യങ്ങളും 1300 പക്ഷിവർഗങ്ങളും അതുപോലെ തന്നെ 400 പരം ആംഫീബിയൻസും ആമസോൺ കാടിൽ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അതുമാത്രമല്ല, ആമസോൺ കാടിൽ ഏറ്റവും കണ്ടിട്ടുള്ളത് പ്രാണിവർഗങ്ങളെയാണ്. അതായത് പൂമ്പാറ്റകളും അതുപോലെ തന്നെ വണ്ടും അങ്ങനെ ചില കുറെ പ്രാണികളെയാണ് ആമസോൺ കാടിൽ ഏറ്റവും കണ്ടിട്ടുള്ളത്. ഏകദേശം 25 ലക്ഷം പ്രാണികളെയാണ് ഇതുവരെ ആമസോണിൽ കണക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ആമസോൺ കാട്ടിൽ ഇന്നേ വരെ ശാസ്ത്രലോകത്തിന് പോലും തെളിയിക്കാൻ കഴിയാത്ത പലതരം ജീവിവർഗങ്ങൾ ഉണ്ട്. എന്നാൽ ചില ജീവിവർഗങ്ങളെയാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. അതായത് ഫ്രോഗ്സ്. അതായത് നിങ്ങൾ ഈ തവളയുടെ ശരീരം ഒന്ന് നോക്കൂ. അതായത് ട്രാൻസ്പാരൻ്റ് ആയ ഒരു ഗ്ലാസ് പോലെയാണ് ഈ തവളയുടെ ശരീരം. അതായത് MRI സ്കാനും ഒന്നുമില്ലാതെ നമുക്ക് അതിൻ്റെ ഉൾവശം കാണാൻ കഴിയും. അതുപോലെയുള്ള മറ്റൊരു തവള തന്നെയാണ് ഈ നിങ്ങൾ കാണുന്നത്. അതായത് കാണാൻ വളരെയധികം ഭംഗിയുണ്ടെങ്കിലും ഇത് വളരെയധികം പോയിസണായ ഒരു തവള തന്നെയാണ്. ഇതിൻ്റെ വിഷത്തിൻ്റെ പവർ എന്ന് പറയുന്നത് ഏകദേശം 10 മനുഷ്യരെങ്കിലും കൊല്ലാനുള്ള കഴിവ് ഈ ഒരു തവളയ്ക്കുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു തവളയെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് ആമസോൺ കാടുകളിൽ തന്നെയാണ്. എന്നാൽ ആമസോൺ കാടിൽ ഇവിടെ ജീവിവർഗങ്ങൾക്ക് മാത്രമല്ല വിഷം ഉള്ളത്, അവിടെയുള്ള ചില മരങ്ങൾക്കും അതുപോലെ തന്നെ ജീവിയേക്കാൾ വിഷമുള്ള ചില സസ്യങ്ങളും ഉണ്ട്. ഇതൊക്കെ കൊണ്ടാണ് ആമസോൺ കാട് എന്ന് പറയുമ്പോൾ പല മനുഷ്യർക്കും പേടി എന്ന് പറയപ്പെടുന്നത്. എന്തായാലും വിചിത്രമായ ഒരു ലോകം തന്നെയാണ് ആമസോൺ കാട്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.